ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തനാഖ് യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 43 മുതൽ 53 വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗത്ത് ഒരു രാജസേവകൻ വന്ന് യേശുവിൻ്റെ മുമ്പിൽ തൻ്റെ മകൻ രോഗബാധിതനായിരിക്കുന്നു, അവനെ സുഖപ്പെടുത്തണമെന്ന് യേശുവിനോട് അപേക്ഷിക്കുകയാണ്. യേശുനാഥൻ അവിടെ നിന്നുകൊണ്ട് അവൻ്റെ മകന് സൗഖ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ഒരു സംഭവം പറഞ്ഞു തുടങ്ങുമ്പോൾ ബാക്ലേയുടെ കമൻട്രിയിൽ വളരെ സുന്ദരമായിട്ട് എഴുതിയിരിക്കുന്ന കാര്യമാണ് ബെസലിക്കോസ് എന്ന് പറയുന്ന രാജാവ് ബെസലിക്കോസ് എന്ന് പറയപ്പെടുന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രീക്ക് വാക്കിനർത്ഥം ഒരു പെറ്റി കിങ്, ഒരു നാട്ടുരാജാവ് എന്ന രീതിയിലാണ് രാജസേവകൻ്റെ പേര് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു രാജസേവകൻ അല്ലെങ്കിൽ ഒരു നാട്ടുരാജാവ് ഒരു മരപ്പണിക്കാരനായ ഒരു 33 വയസ്സുകാരനെ കാണാൻ വന്നിരിക്കുകയാണ് ഒരു അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി. അപ്പോൾ കൃപ കടന്നു വരുന്നത് ആരിലൂടെയാണോ അവൻ്റെ മുൻപിൽ എളിമപ്പെട്ട് അപേക്ഷിക്കാനായിട്ട് മനസ്സുള്ള ഒരു രാജസേവനായിട്ട് വേണം നമ്മൾ ഇയാളെ കാണാനായിട്ട്. അപ്പോൾ അയാൾ വന്ന് ചോദിക്കുന്നു. ചോദിക്കുമ്പോൾ യേശു അയാളോട് പറയുന്നു, മകന് സുഖം പ്രാപിക്കട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ചോദിക്കുകയാണ്, ഇന്നലെ അവൻ സുഖം പ്രാപിച്ചെന്ന് പറയുമ്പോൾ യേശു ചോദിക്കുന്നത് എത്ര മണിക്കൂറിൽ അവൻ സുഖം പ്രാപിച്ചത്. പറഞ്ഞു 7-ാം മണിക്കൂറിൽ. അപ്പോൾ കൃത്യമായും യേശു അവൻ സുഖം പ്രാപിക്കട്ടെ എന്ന് യേശു പറഞ്ഞ അതേ സമയത്ത് തന്നെ അവൻ വീട്ടിൽ സുഖം പ്രാപിച്ചു കഴിഞ്ഞു. അതേ സമയത്ത് അവൻ സൗഖ്യം പ്രാപിച്ചു. അപ്പോൾ ടൈം വളരെ പ്രധാനമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. യേശു പറഞ്ഞ അന്നേരം തന്നെ അവന് സൗഖ്യം കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ഒട്ടും താമസിക്കാതെ നമ്മുടെ കാര്യത്തിലേക്ക് ഇടപെടുകയും അനുഗ്രഹം വർഷിക്കുകയും ചെയ്യുന്ന ദൈവത്തെക്കുറിച്ചാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുക. ഇതൊക്കെയാണ് വളരെ സുന്ദരമായ ഒരു കാര്യം. ഈ മണിക്കൂർ 7-ാം മണിക്കൂറിലാണ് അവൻ സൗഖ്യം പ്രാപിച്ചത്. അത് യഹൂദ ഒരു ടൈം സെറ്റിംഗ് വെച്ചാണ് അവർ 7-ാം മണിക്കൂർ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വാച്ചനുസരിച്ച് എൻ്റെ ആ സമയക്രമം അനുസരിച്ച് അത് ഉച്ച കഴിഞ്ഞ് 1 മണി സമയമാണ് നടത്തുന്നത്. നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എല്ലാ സുവിശേഷങ്ങളും കാണാമെങ്കിലും യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വളരെ പ്രധാനമായിട്ടും ചില മണിക്കൂറുകൾ യോഹന്നാൻ വ്യക്തമായിട്ടും ഓർത്തെഴുന്നതായിട്ട് കാണാൻ സാധിക്കും. ബെനഡിക്ട് 16-ാം പാപ്പ അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്ര പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഫ്രാൻസിസ് പാപ്പ ഇതിനെക്കുറിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തെ വിളിക്കുന്ന യോഹന്നാനെ വിളിച്ചു എന്ന് പറയപ്പെടുന്ന അനുഗ്രഹപ്രദമായ മണിക്കൂറിനെ കുറിച്ച് യോഹന്നാൻ മറക്കാതെ കാലങ്ങൾക്കിപ്പുറം ആ മണിക്കൂർ പറഞ്ഞ് എഴുതി വെച്ചു എന്നുള്ളതാണ്. വന്ന് കാണുക എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാനെ ക്ഷണിക്കുകയും യോഹന്നാൻ പോവുകയും അവനോടൊപ്പം വസിക്കുകയും ചെയ്തു എന്ന് എഴുതി വെച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് 10-ാം മണിക്കൂറായിരുന്നു. 10-ാം മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഏകദേശം വൈകുന്നേരം 4 മണിക്കായിരുന്നു യോഹന്നാന് ദൈവവിളി കിട്ടിയത്, അല്ലെങ്കിൽ യേശുവിനോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയത്, ജീവിക്കാൻ തുടങ്ങിയത് വൈകിട്ട് 4 മണിക്കായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് ആ മണിക്കൂർ പോലും മറക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ശ്രദ്ധേയമായൊരു വസ്തു. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പ്രത്യേകതയാണ്. നമ്മൾ എങ്ങനെ ചിന്തിക്കാനായിട്ട് സാധിക്കും, നമുക്കൊരുപാട് ഇഷ്ടമുള്ള, നമ്മളൊരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളോടൊപ്പം നമ്മൾ ചിലവഴിച്ച സമയം നമ്മൾ മറക്കത്തില്ല. എത്ര കാലം കഴിഞ്ഞാലും പറയും, നമ്മൾ അവനെ ആദ്യം ഞാൻ കണ്ടുകൂട്ടി അവിടെ വെച്ചാണ്, അല്ലെങ്കിൽ അവളെ ഞാൻ ആദ്യം കണ്ടത് അവിടെ വെച്ചാണ്, അവളോട് ആദ്യം സംസാരിച്ചത്, അവനോട് ആദ്യം സംസാരിച്ചത് അവിടെ വെച്ചാണ്. നമ്മളിങ്ങനെ ഓർത്ത് പറയാറുണ്ട്. ഇപ്പോൾ ജീവിത പങ്കാളിയായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും അടുപ്പമുള്ള ചങ്ങാതിമാരായിരിക്കാം. നമ്മളിങ്ങനെ ഓർത്തെടുക്കും കൃത്യമായിട്ടും, ഞങ്ങൾ ആദ്യം നമ്മൾ തമ്മിൽ ആദ്യം കണ്ടത് എന്നാ നിനക്ക് ഓർമ്മയുണ്ടോ, നമ്മൾ തമ്മിൽ ആദ്യം സംസാരിച്ചെന്താണെന്ന് ഓർമ്മയുണ്ടോ എന്നൊക്കെ എന്ന് നമ്മൾ പറയാറുണ്ട് ചിലപ്പോൾ സംസാരിക്കുമ്പോൾ പോലും. അപ്പോൾ അതിങ്ങനെ ഓർത്ത് കൃത്യമായിട്ടും പറയാൻ സാധിക്കുക എന്ന് പറയുന്നത് ആ സ്നേഹത്തിൻ്റെ പ്രാധാന്യമാണ് നമുക്ക് കാണാൻ സാധിക്കുക. യോഹന്നാൻ സുവിശേഷകൻ എടുത്തു പറയുന്ന ചില മണിക്കൂറുകളുണ്ട്. 4 ഇടങ്ങളിൽ ആ മണിക്കൂറിനെ പറയുന്നുണ്ട്. യോഹന്നാൻ 1-ാം അധ്യായം 39-ാം വാക്യം യേശുവിനോടൊപ്പം ജീവിച്ചു തുടങ്ങുന്ന വൈകിട്ട് 4 മണി സമയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 10-ാം മണിക്കൂറായിരുന്നു. 2-ാമത് പറയുന്നത് യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം 6-ാം വാക്യം യേശു ക്ഷീണിച്ച് ഒരു കിണറ്റിൻകരയിൽ വന്നിരുന്നു, സമരിയക്കാർ സ്ത്രീ വരുന്നു. വളരെ സുന്ദരമായ ചില പാഠങ്ങൾ യേശുനാഥൻ പഠിപ്പിക്കുന്ന ഭാഗം എന്ന് പറയപ്പെടുന്ന 4-ാം അധ്യായത്തിൽ സമരിയക്കാർ സ്ത്രീയോടുള്ളൊരു സംഭാഷണത്തിലാണ്. അപ്പോൾ ആ മണിക്കൂർ കൃത്യമായിട്ട് യോഹന്നാൻ കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ അത് 6-ാം മണിക്കൂറായിരുന്നു. അതായത് ഉച്ച കഴിഞ്ഞ് 12 മണി സമയം യേശു ക്ഷീണിച്ച് വന്നിരുന്നു എന്ന് പറയപ്പെടുന്ന സമയം. യേശു ക്ഷീണിച്ച് വന്നിരുന്നു എന്ന് പറയുമ്പോഴും ക്ഷീണിച്ച ജനതയ്ക്ക് വേണ്ടിയുള്ള ജീവൻ്റെ ജലം വിതരണം ചെയ്യാനുള്ള ഒരു പാഠമാണ് യേശു അവിടെ പഠിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ അത് കൃത്യമായിട്ടും സുന്ദരമായ പാഠങ്ങൾ പഠിപ്പിച്ച മണിക്കൂറിനെ യോഹന്നാൻ വിസ്മരിക്കുന്നില്ല. മൂന്നാമത്തെ നമ്മൾ കാണുന്ന യോഹന്നാൻ സുവിശേഷം 4:52 വാക്യത്തിൽ നമ്മൾ കാണുന്ന ഈ സംഭവം, അപ്പോൾ അത് 7 മണിക്കൂറായിരുന്നു. ആ മകന് യേശു കാണുക പോലും ചെയ്യാതെ അവന് ദൂരത്തായിരുന്നു കൊണ്ട് കഫർണാവിൽ നിന്നുള്ള രാജസേവന് വേണ്ടി ആ ഗലീലയിൽ കാനായിലടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് ഈശോ ഈ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നത്. 7 മണിക്കൂറായെന്ന് പറയുന്നത് അത് ഉച്ച കഴിഞ്ഞ് 1 മണി സമയത്താണ് ആ അനുഗ്രഹം നൽകിയത്. അപ്പോൾ വിളി, പാഠം, സൗഖ്യം, ഈ 3 കാര്യങ്ങളുടെ മണിക്കൂറുകളെ യോഹന്നാൻ മറക്കാതെ എഴുന്നേറ്റം കാണാൻ സാധിക്കും. വീണ്ടും നമ്മൾ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 19:14 നമ്മൾ കാണുന്നുണ്ട് ഈശോയുടെ ആ പീഡാസഹനം, ആ ഈശോയെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുവന്ന സമയം. അപ്പോൾ പെസഹായിക്കുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു, അപ്പോൾ അത് 6 മണിക്കൂറായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് 12 മണി കഴിഞ്ഞുള്ള സമയത്ത് ഈശോയെ ആ ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നതിൻ്റെ ആ ഒരുക്കങ്ങളെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും. 6 മണിക്കൂറായിരുന്നു അത്. മർക്കോസിൻ്റെ സുവിശേഷം 15:33 വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ 6 മണി സമയം മുതൽ 9 മണിക്കൂർ വരെ, 6 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെ ഭൂമിയിലെങ്കിലും അന്ധകാരം വ്യാപിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈശോ ഈ കുരിശുമെന്ന് അവിടെ എത്തി 6 മണിക്കൂർ കംപ്ലീറ്റ് ആകുന്ന സമയത്താണ് ഈ അന്ധകാരം വ്യാപിച്ചു. 9 മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് 3 മണി സമയം. അപ്പോൾ 3 മണിക്ക് ഈശോ ഏലി ഏലി ലാമാ സബക്താനി എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞതിനെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം മാർക്കോസ് സുവിശേഷം 15:33 മത്തായിയുടെ സുവിശേഷം 27:46 നമ്മൾ കാണുന്നുണ്ട് ഏലി ഏലി ലാമാ സബക്താനി. അപ്പോൾ അവിടെ ആ 3 മണിക്കൂറിൽ ഈശോ മരിച്ചതിനെക്കുറിച്ച് കൃത്യമായിട്ടും മർക്കോസും മത്തായി എഴുതുന്നുണ്ട്. പക്ഷേ യോഹന്നാൻ ആ ഒരു കൃത്യമായ മണിക്കൂറിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഇത്ര മണിക്കൂറെന്ന് പറയാതെ മണിക്കൂറുകളുടെ പ്രത്യേകതയെക്കുറിച്ച് യോഹന്നാൻ എഴുതുന്ന വേറെ 2 ഭാഗങ്ങൾ കൂടിയുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 19:9 ഈശോ പറയുകയാണ് പകലിന് 12 മണിക്കൂറുണ്ട്. അപ്പോൾ പകലിന് യോജിച്ച രീതിയിൽ ജീവിക്കുന്നവൻ ഇരുട്ടത്ത് കാല് തട്ടി വീഴത്തില്ല. ആ 12 മണിക്കൂർ ജീവിക്കുന്നവൻ, അപ്പോൾ പകലിൻ്റെ പകൽ വെളിച്ചത്തിൽ വെളിച്ചത്തിൻ്റെ പിന്നാലെ ജീവിക്കുന്നവൻ, പകലിൻ്റെ മകളായി ജീവിക്കുന്നവൻ അവൻ കാലിടറി വീഴാൻ പോകുന്നില്ല എന്ന് പറയുന്നൊരു വാക്യം നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും യോഹന്നാൻ സുവിശേഷം 12:27 ഈശോ ആ ഗെത്സെമനിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുകയാണ്, ഈ മണിക്കൂർ എന്നിൽ നിന്ന് മകന്നു പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അല്ല ഈ മണിക്കൂറിന് വേണ്ടിയാണല്ലോ ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുന്ന ഈശോയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ കൃത്യമായും ആ മണിക്കൂറിന് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പോൾ ഈ ആ മണിക്കൂർ, ദാറ്റ് അവർ എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. വിളി, കൃത്യമായ പാഠം പഠിപ്പിച്ചിട്ടിടം, ഒരു സമയം, അതുപോലെ തന്നെ സൗഖ്യം നൽകിയ, രാജസേവൻ്റെ മകന് സൗഖ്യം നൽകിയ സമയം, ഇതൊന്നും, അല്ലെങ്കിൽ ഈശോ പീഡാസനം തുടങ്ങുന്ന സമയം, ഇതൊന്നും യോഹന്നാൻ മറക്കുന്നില്ല. നമ്മൾ ഈ ഒരു സുവിശേഷമാണ് നമ്മൾ, അല്ലെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈ മണിക്കൂറുകളുടെ കുറിച്ചുള്ള ചിന്ത നമ്മൾ ഓർപ്പിക്കേണ്ടതാണ്. യേശുനാഥൻ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന മണിക്കൂറുകളെ നമ്മൾ മറക്കാൻ പാടില്ല. എണ്ണിയെടുത്ത് പറയാൻ പറ്റണം, കാലങ്ങൾ എത്ര കഴിഞ്ഞാലും പറയാൻ പറ്റണം, എൻ്റെ യേശുനാഥൻ എൻ്റെ ജീവിതത്തിലേക്ക് ഇടപെട്ട ഈ സന്ദർഭം എനിക്ക് ഓർത്തെടുക്കാൻ പറ്റും, അത് ഇത്രാം തീയതി ഇത്രാം മണിക്കൂറില്ല. വേറൊരു കാര്യം കൂടി നമുക്ക് പറയാൻ സാധിക്കും. ജി സി സിയുത്തിലെ ചില നല്ല ആത്മീയതയുള്ള ചില സഹോദരങ്ങളൊക്കെ കുമ്പസാരിക്കാൻ വന്നിട്ട് അവർ പറയുക, പക്ഷേ ഞാൻ കുമ്പസാരിച്ചിട്ട് 67 ദിവസമായി എന്ന് പറയും. 67 ദിവസമായി, ഇവിടെ ഏകദേശം 2 മാസമായി എന്നൊക്കെ വേണമെങ്കിൽ പറയാം നമുക്ക്. പക്ഷേ 67 ദിവസമായി എന്ന് പറഞ്ഞാൽ അവസാനമായി കർത്താവിനോട് ഹൃദയം തുറന്ന് പാപങ്ങൾ ഏറ്റുപറഞ്ഞ ആ മണിക്കൂർ, ആ ദിവസം അവൻ മറന്നിട്ടില്ല, അവൻ കുറിച്ചു വച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യത, കുമ്പസാരിക്കുമ്പോഴും കുർബാന സ്വീകരിക്കുമ്പോഴും അവസാനം ഒന്ന് ധ്യാനം കൂടിയപ്പോഴും അല്ലെങ്കിൽ ഒന്ന് പള്ളിയിൽ പോയത്, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായൊരു ഓർത്തെടുക്കാൻ പറ്റുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഈശോയോട് അത്ര കണ്ട സൗഹൃദവും സ്നേഹവും ഉണ്ടെങ്കിൽ ഈ മണിക്കൂറുകളൊക്കെ നമുക്ക് പ്രധാനപ്പെട്ടതായിരിക്കും. അപ്പോൾ ഈശ്വനാഥൻ്റെ ഇടപെടലുകളുടെ മണിക്കൂറുകളെ മഹത്വീകരിക്കപ്പെട്ടതായി മനസ്സിലാക്കുവാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.